ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. അല്ലാഹുവേ, നീ വാഗ്ദാനങ്ങൾ ലംഘിക്കാത്ത ആളാണ് റബ്ബേ. നീ ഒരു വാഗ്ദാനം നൽകിയാൽ, നീ ഒരു കരാർ നൽകിയാൽ അത് പൂർത്തീകരിക്കുന്ന ആളാണല്ലോ റബ്ബേ. അതുകൊണ്ട് ആതിനാമാ വഅത്തന, നീ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യാറുണ്ട് പടച്ച റബ്ബിനോട്. അല്ലാഹു വാഗ്ദാനങ്ങൾ ലംഘിക്കുന്ന ആളല്ല. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്, അല്ലാഹു അവന്റെ വാഗ്ദാനങ്ങൾ ലംഘിക്കൂല. ആ റബ്ബാണ് വാഗ്ദാനം നൽകിയത്, ഉദ്ഊനീ, നിങ്ങൾ എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കണേ, അസ്തജിബിലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ നമ്മോട് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരന്മാരും സഹോദരിമാരും ആലോചിക്കേണ്ടത്, നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മൾ പറയേണ്ടത് അല്ലാഹുവിനോടാണ്. അല്ലാഹുവിനോട് പറഞ്ഞ അല്ലാഹു നമ്മൾക്ക് പരിഹാരം തരും. ഏത് വിഷയമാണെങ്കിലും ശരി, അതിൽ 100-ൽ 110% വിശ്വാസം നമ്മൾക്ക് വേണം. അല്ലാഹു ഇജാബത്ത് നൽകുമെന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് വേണം. നമ്മൾ ദുആ ചെയ്യാൻ, പക്ഷെ നമ്മൾക്ക് ഉത്തരം കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ ഒരു 90% പ്രതീക്ഷയാണുള്ളത്, ഉത്തരം കിട്ടൂല. അല്ലാഹു പറഞ്ഞു, എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത്, എങ്ങനെയാണോ ചിന്തിക്കുന്നത്, അതുപോലെയാണ് ഞാൻ അവനോട് പെരുമാറുന്നത്. നമ്മൾ അല്ലാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലെ അല്ലാഹുവിനെ കുറിച്ച് നമ്മുടെ മനസ്സിന്റെ അകത്തലങ്ങളിലുള്ള ചിന്ത എന്താണ്? ദുആ ചെയ്താൽ ഉത്തരം നൽകുന്ന റബ്ബാണ്. ഞാൻ ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം നൽകുമെന്നുള്ള വിശ്വാസം നമ്മൾക്കുണ്ടെങ്കിൽ അല്ലാഹു നമ്മൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഇതും അല്ലാഹുവിന്റെ വാഗ്ദാനം തന്നെ. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ദുഃഖങ്ങളും നമ്മൾ പറയേണ്ടത് അല്ലാഹുവിനോടാണ്. നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, ഞാൻ നിങ്ങളുടെ ദുആഇന് ഉത്തരം നൽകാമെന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുമ്പോ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നമ്മൾക്ക് എന്ത് ആവശ്യമുണ്ടായാലും നമ്മൾ ചോദിക്കേണ്ടത് അല്ലാഹുവിനോടാണ്. നാട്ടുകാരോടല്ല, ഏതെങ്കിലും ഒരു പള്ളിയിൽ പോയി പിരിവ് ചോദിക്കാനല്ല, ആദ്യം അല്ലാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ ഏത് വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെരുപ്പിന്റെ വാറ്, നമ്മൾ സഞ്ചരിക്കുന്നതിനിടയിൽ ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോയാൽ വരെ അല്ലാഹുവിനോട് ചോദിക്കണമെന്നാണ് പരിശുദ്ധ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എത്രത്തോളം വെച്ചാല് നമ്മൾ യാത്ര ചെയ്യുമ്പോ ചെരുപ്പിന്റെ വാറ് പൊട്ടി, അപ്പൊ നമ്മൾക്കതൊരു ഇതൊക്കെ അല്ലാഹു തരുമോ എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവും. ചെരുപ്പിന്റെ വാറ് പൊട്ടി റബ്ബിനോട് ദുആ ചെയ്ത റബ്ബിന് പരിഹാരം തരുമെന്ന് ആ സംശയം ഉള്ള കാലത്തോളം ഉത്തരം കിട്ടൂല. ഇത് പടച്ചു ഹബീബ് പറഞ്ഞതാണ്. ഇത് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞ വചനങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വേഷ്ടപ്രകാരം സ്വന്തം അഭിപ്രായം പറഞ്ഞതല്ല, അല്ലാഹു പയാൻ പറഞ്ഞതാണ്. അല്ലാഹു പറയാൻ പറഞ്ഞ വിഷയങ്ങളെ 63 വർഷത്തിന്റെ കാലയളവിൽ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുള്ളൂ. ആ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ മനോഹരമായ ഒരു ഹദീസാണിത്, ഏറെ പ്രതീക്ഷ നൽകുന്ന ഹദീസാണിത്. എന്താണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്? ലിയസ്അല്ലഹദുകും റബ്ബഹു ഹാജതഹു കുല്ലഹാ, നിങ്ങളുടെ ജീവിതത്തിലുള്ള സകലമാന ആവശ്യങ്ങളും നിങ്ങൾ പറയേണ്ടത് സർവശക്തനായ ജഗന്നിയന്താവായ അല്ലാഹുവിനോടാണ്. ഏതുവരെ? നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ ചെരുപ്പിന്റെ വാറോ വണ്ടിയുടെ ടയറോ ഒന്ന് പൊട്ടിപ്പോയാൽ വരെ അല്ലാഹുവിനോടാണ് നീ ആദ്യം ചോദിച്ചതെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അല്ലാഹുവിന്റെ സഹായം ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാ. ഇതിൽ വിശ്വാസമുണ്ട് നമുക്ക്, ഉണ്ടോ? നടന്നു പോകുമ്പോ ചെരുപ്പ് പൊട്ടിയാല് റബ്ബിനോട് ചോദിച്ച റബ്ബ് തരും എന്ന ഈ ഒരു ഹദീസിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ 100-ൽ 100% വിശ്വാസത്തോടെ റബ്ബിനോട് ചോദിച്ചാൽ നമ്മൾക്ക് ഇതിനുള്ള പരിഹാരം കിട്ടും. വിശ്വാസമാണ് വലുത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്.
മഹാനായ അസ്ബഹ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം പറയുന്നുണ്ട്. അമ്മൻ യുജീബുൽ മുൽതറ ഇദാ ദഅഹു വയക്ഷിഫുസ്സു. ഒരു മുഅ്മിനിനോ ഒരാൾക്കോ പ്രയാസമുണ്ടായാൽ അമ്മൻ യുജീബുൽ മുൽതറ ഇദാ ദഅ, എന്താവശ്യമുണ്ടായാലും റബ്ബിനോട് ചോദിക്കുന്ന പ്രയാസങ്ങളിൽ അകപ്പെട്ട ഒരാൾ അവയാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന് അള്ളാഹുവല്ലാതെ പിന്നെ ആരാണ് ഉത്തരം നൽകുക? പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഒരു മുഅ്മിൻ ഒരു അടിമ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹുവല്ലാതെ പിന്നെ ആരാണ് അയാൾക്ക് ഉത്തരം നൽകുക? മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വളരെ കരുത്തുറ്റ നേതൃത്വം നൽകിയിരുന്ന കോയക്കുട്ടി ഉസ്താദ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം അദ്ദേഹം അഭിമുഖത്തിലൂടെ പറഞ്ഞത് ഞാൻ ഓർത്തുപോവുകയാണ്. മഹാനായ കോയക്കുട്ടി ഉസ്താദ് പറയുന്നു, ഒരു മദ്രസയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ഞാനും കുറച്ചാളുകളും ഒരു ബോട്ടിലൂടെ ഒരു തുണിയിലൂടെ വെള്ളത്തിലൂടെ യാത്ര ചെയ്തു കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായൊരു കാറ്റ് വരികയും നമ്മൾ സഞ്ചരിച്ചിരുന്ന നമ്മുടെ ബോട്ടിനെ നേരെ കടലിന്റെ ആഴിയിലേക്ക് കൊണ്ടുപോകുന്നത്, കടലിന്റെ ചുഴിയിലേക്ക് കൊണ്ടുപോകുന്നത്, തരമാലകൾ അടിച്ചു വീശുന്ന കടലിലേക്ക് കൊണ്ടുപോകുന്നത്. എല്ലാവരും വെപ്രാളപ്പെട്ട് വേദനയോടെ ഇരിക്കുമ്പോഴാണ് മഹാനായ കോയക്കുട്ടി ഉസ്താദ് അള്ളാഹുവിനോട് ദുആ ചെയ്തത്. അള്ളാഹുവേ എന്നെ സഹായിക്കണേ അല്ലാ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങൾക്കൊരു പരിഹാരം തരണേ അല്ലാ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബോട്ട് കടലിലേക്ക് വളരെ വേഗത്തിൽ കാറ്റ് കൊണ്ടുപോയി മരണം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ദുരിതം അനുഭവിക്കുന്ന ആളുകൾ, പരീക്ഷണങ്ങളിലൂടെ ജീവിക്കുന്നവരാളുകൾ, അവർ പടച്ച റബ്ബിലേക്ക് കൈ ഉയർത്തിയാൽ അവർക്ക് അല്ലാഹു അല്ലാതെ പിന്നെ ആരാണ് ഉത്തരം നൽകുക? അത്ഭുതമെന്ന് പറയട്ടെ, മഹാനായ കോയക്കുട്ടി ഉസ്താദ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അനുഭവം വിവരിക്കുന്നുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, കടലിന്റെ തീരത്തേക്ക് കൊണ്ടുപോയ നമ്മുടെ ഈ കടൽ ഈ ബോട്ടിനെ, അത്ഭുതമെന്ന് പറയട്ടെ, ഒരു കാറ്റ് കടന്നു വരികയും മറുകരയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്ന് അദ്ദേഹം ഉദ്ധരിക്കുമ്പോ ഒരാൾ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് 100% വിശ്വാസത്തോടെ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ ആ കൈകളെ തട്ടിക്കളയാൻ അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവിന് നാണമാണത്. ആലോചിക്കണം നമ്മൾ. മഹാനായ അസ്ബഹ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മക്കസ്തു അന വമൻ ഇൻദി സലാസ, ഞാനും എന്റെ കൂടെയുള്ള ആളുകളും 3 ദിവസം ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നൊരു ദിവസം. 3 ദിവസമായി പട്ടിണിയാണ്, വീട്ടിൽ ഭക്ഷണമില്ല, വീട്ടിൽ വെള്ളമില്ല. അങ്ങനെ കഷ്ടപ്പാടിന്റെ ദിനങ്ങൾ എണ്ണി തീർക്കുമ്പോഴാണ് എന്റെ പൊന്നുമോൾ എന്റെ സമീപത്തേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, പട്ടിണി സഹിക്കാൻ കഴിയുന്നില്ല ഉപ്പ, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല ഉപ്പ. ആലോചിക്കണം നമ്മള്, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പിഞ്ചോമന മക്കൾ വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കൈവച്ചുകൊണ്ട് കരയുന്ന രംഗം നമ്മുടെ മനസ്സിലെ ഓർമ്മ വരണം. മഹാനായ അസ്ബഹ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, 3 ദിവസമായി വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും ദിവസങ്ങൾ എണ്ണിത്തീർക്കുന്നതിനിടയിൽ എന്റെ പൊന്നുമോൾ എന്റെ സമീപത്തെ കടന്നു വന്നിട്ട് പറഞ്ഞു, ഉപ്പാ വിശക്കുന്നു, ഉപ്പാ ഒരു പരിഹാരം വേണം, എന്റെ വീട്ടിലൊന്നുമില്ല, അവിടെ നൽകാൻ വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല നൽകാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുന്നത്. ദുആയിന്റെ മഹത്വമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിരാശരാവാൻ പാടില്ല. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശരാവാൻ പാടില്ല. ഒരു സമയത്തും നിരാശാവരുത്. എത്ര വലിയ തെറ്റ് ചെയ്താലും എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹുവിന്റെ ഹബീബ് നൽകിയ വാഗ്ദാനമാണിത്, പരിശുദ്ധ ഖുർആനിന്റെ വാഗ്ദാനമാണിത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ്.
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകളോ തിന്മകളോ ചെയ്താൽ അതിന്റെ പേരിൽ നിങ്ങൾ നിരാശരായിരിക്കാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശരാവേണ്ട. കാരണം റബ്ബിലേക്കൊന്ന് ചോദിച്ചാൽ മതി, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ മതി. ഇന്നല്ലാഹ യഗ്ഫിറു ദ്ദുനൂബ ജമീഅ وَمَنْ يَغْفِرُ الذُّنُوبَ إِلَّا اللَّهُ അല്ലാഹു അല്ലാതെ പിന്നെ ആരാണ് പാപം പൊറുത്തു തരുന്നത്? സർവശക്തനായ അല്ലാഹു അല്ലാതെ പിന്നെ ആരാണ് നിങ്ങളുടെ പാപം പൊറുത്തു തരുന്നത്? അതുകൊണ്ട് തിന്മയുടെയോ പാപത്തിന്റെയോ ഭാരമോ അതിന്റെ വലുപ്പമോ ഓർത്ത് നിരാശരാവല്ല. നിങ്ങൾ അല്ലാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ മതി. അതുപോലെ മഹാനായ അസ്ബഗ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു ഉടനെ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, വളരെ പ്രയാസമുള്ള സമയത്ത്, ഒന്നും പ്രതീക്ഷയില്ലാത്ത സമയത്ത് അള്ളാഹുവിനേക്ക് കൈ ഉയർത്തുകയാണ്. അദ്ദേഹം നേരെ വുളു ചെയ്യാൻ വേണ്ടി വുളു എടുക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയും വസല്ലൈതു റകഅതൈൻ രണ്ട് റകഅത്ത് ഞാൻ നിസ്കരിക്കുകയും ചെയ്തു. രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിച്ചു, ഞാൻ വുളു ചെയ്തു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ഉടനെ എന്റെ മനസ്സിലേക്കൊരു പ്രാർത്ഥന ഓടി വരികയാണ്. എന്റെ മനസ്സിലേക്കൊരു പ്രാർത്ഥന ഓടി വന്നു. ഞാൻ ദുആ ചെയ്തു, اللهم افتح علي منك رزقا لا تجعل لأحد علي فيه منا. اللهவே اللهவே നീ എനിക്ക് ഭക്ഷണം തരണം. അല്ലാഹ് എനിക്ക് നീ ഭക്ഷണം തരണം റബ്ബേ. പക്ഷേ ഈ ഭക്ഷണം കാരണം വേറെ ഒരാൾ ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഗൾഫിൽ പോകുന്ന ആളുകളുണ്ട്. പൊട്ടുന്ന മുതലാളിമാരായ ആളുകളെ കാണുമ്പോ പഴയ കാല ഹാജിമാർ പറയുന്നൊരു സ്വഭാവമുണ്ട്. എന്താ പറയാ, വലിയ വണ്ടി വലിയ വാഹനങ്ങളൊക്കെ എടുത്ത് നാട്ടിൽ ഫ്ലാറ്റൊക്കെ വാങ്ങി വളരെ ഉഷാറായിരിക്കുമ്പോ അവർ പറയും, അവന്റെ ഓട്ടം കണ്ട, അവന്റെ കളി കണ്ടോ, അവൻ ആദ്യം ഗൾഫിൽ പോവാൻ ടിക്കറ്റ് കൊടുത്തത് ഞാനാണ്, അല്ലെങ്കിൽ അവൻ ഗൾഫിൽ വന്നപ്പോ അവന് റൂം കൊടുത്തത് ഞാനാണ്. അവൻ ഇന്ന് ഉഷാറായിട്ടുണ്ടെങ്കിലും അവന്റെ തുടക്കം എന്നിലൂടെയാണ്. അങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെ കുറിച്ച് പല സ്ഥലങ്ങളിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഉഷാറായത്. എല്ലാവരും ക്രെഡിറ്റ് എടുക്കും, എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാല് ക്രെഡിറ്റ് എടുക്കുന്നത്. ചില ആളുകളെ കുറിച്ച് ഞാൻ പറയും, ഒരേ ആളെ കുറിച്ച് തന്നെ എനിക്ക് ഏകദേശം 50 സ്ഥലങ്ങളിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഉഷാറായത്. അപ്പൊ ആളുകൾ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി കാത്തിരിക്കാൻ, അള്ളാഹു എനിക്ക് ഭക്ഷണം വേണം, പക്ഷെ ഒരാളും അതിന്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല. ഞാനാണ് കൊടുത്തത് അല്ലെങ്കിൽ ഗുണം പറയുന്ന ഒരു രീതിയിലുള്ള ഭക്ഷണം എനിക്ക് വേണ്ട. അത് മാത്രമാണോ? അത് മാത്രമല്ല, ഈ ഒരു ഭക്ഷണം കാരണം അല്ലാഹുവേ നീ നാളെ എനിക്ക് ലഭിക്കാൻ പോകുന്ന ആഖിറത്തിലെ ഭക്ഷണം തടയാനും പാടില്ല, അവിടെയും ലഭിക്കണം എനിക്ക്. അങ്ങനൊരു ദുആ മഹാനായ അസ്ബഗ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തപ്പോൾ, എന്നിട്ട് അല്ലാഹ് അദ്ദേഹത്തിന്റെ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ചെയ്യുകയും രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും സർവശക്തനായ റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ എനിക്ക് ഭക്ഷണം തരണം. അല്ലാ എന്റെ കുടുംബം പട്ടിണിയാണ്, എന്റെ മകള് പട്ടിണിയാണ്, എനിക്ക് ഭക്ഷണം തരണമെന്ന് പറഞ്ഞു പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴാണ് എന്റെ പൊന്നുമോൾ എന്റെ വലിയ മകൾ എന്റെ സമീപത്തേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞത്, ഒരാള് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഒരാള് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സഹോദരനാണെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നത്, നിങ്ങളുടെ സഹോദരനാണെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ഒരാൾ വീട്ടിലേക്ക് വരികയും അയാളുടെ കയ്യിലൊരു സഞ്ചിയുണ്ട്, ആ സഞ്ചിയിൽ ഒരുപാട് ദിർഹമുകൾ, ഒരുപാട് ദിർഹമുകൾ, ഒരുപാട് വീട്ടിന്റെ ഭക്ഷണത്തിന്റെ ആവശ്യമായ കാര്യങ്ങൾ, കറി വെക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും പാചകം ചെയ്യാനുമുള്ള ധാന്യമണികൾ, ഇങ്ങനെ വീട്ടിലേക്ക് ആവശ്യമായ വലിയൊരു സഞ്ചിയുമായി ഒരു സഹോദരൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇഖ്റഊ അഖി സലാം, എന്റെ ജ്യേഷ്ഠൻ വന്നാൽ ജ്യേഷ്ഠനോട് സലാം പറയണേ, എന്റെ സലാം പറയണം എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ, ഇദ്ഹതജ്ത ഇലാ ഷൈഇൻ, എന്തെങ്കിലും ഒരു ആവശ്യം ജീവിതത്തിൽ ഉണ്ടായാൽ, ഫദഉ ബിഹാദ ദുആ, ഇന്ന് നിങ്ങളുടെ പിതാവ് പള്ളിയിൽ വെച്ച് ചെയ്ത ദുആ തന്നെ ആവർത്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ
തിരിച്ചുപോയി എന്ന് വീട്ടിലേക്ക് വന്ന പിതാവിനോട് പറഞ്ഞപ്പോ മഹാനായ അസ്ബഗ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വല്ലാഹി മാ കാന ലി അഖുൻ ഖത്തു എനിക്കങ്ങനെ ഒരു സഹോദരൻ ഇല്ലേ ഇല്ല അങ്ങനെ ഒരു സഹോദരൻ എനിക്കില്ല സഹോദരൻ ഉണ്ടെങ്കിലല്ലേ എന്റെ സഹോദരൻ എന്ന് പറയും എനിക്കങ്ങനെ ഒരു സഹോദരൻ ഇല്ല അദ്ദേഹം പറയാണ് വല്ലാഹി മാ കാന ലി അഖുൻ ഖത്തു എനിക്കങ്ങനെ ഒരു സഹോദരൻ ഇല്ല ഇത് ആരാണ് പറഞ്ഞതെന്നും എനിക്കറിയില്ല ആരാണ് വന്നതെന്നറിയില്ല ആരാണ് പറഞ്ഞതെന്നറിയില്ല ആരാണ് വീട്ടിലേക്ക് ദിർഹമുകൾ ഭക്ഷണത്തിന്റെ പദാർത്ഥങ്ങളുമായി കടന്നു വന്നതെന്ന് എനിക്കറിയില്ല പക്ഷേ അല്ലാഹു സർവശക്തനാണല്ലോ എല്ലാം അല്ലാഹുവിന് സാധിക്കുമല്ലോ അതാണ് അല്ലാഹു പറഞ്ഞത് എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു അല്ലാതെ പിന്നെ ആരാ ഉത്തരം നൽകുക അപ്പോ ആവശ്യം മനസ്സിൽ വന്നാൽ നമ്മുടെ സ്ഥാപനത്തിന്റെ കാര്യം തന്നെ ആദ്യം ജനങ്ങളിലേക്കല്ല ഇറക്കേണ്ടത് ആദ്യം റബ്ബിലേക്ക് ഇറക്കേണ്ടത് നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു പിരിവിനല്ലെങ്കിൽ ഇതിന്റെ ഒരു പുരോഗതിക്ക് ഇതിന്റെ ഒരു വരുമാനത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങാണ് തവക്കൽ അലല്ലാഹ് അല്ലാഹുവേ ഇതിന്റെ വിജയം നിന്നെ ഏൽപ്പിക്കുകയാണ് അങ്ങനെ ആദ്യ റബ്ബിലേക്ക് ഇറക്കി പിന്നെ ജനങ്ങളിലേക്ക് ചെല്ലുക ആദ്യം തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിയ റബ്ബ് കൈയൊഴിയും എല്ലാ വിഷയം അങ്ങനെ തന്നെ നമ്മുടെ വീടിന്റെ നമ്മുടെ കുടുംബങ്ങളുടെ നമ്മുടെ നാടിന്റെ നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം അങ്ങനെ തന്നെയാണ് കാരണം എല്ലാം തരുന്ന റബ്ബുണ്ടല്ലോ هم الذين يقولون لا تنفقوا على من عند رسول الله هم الذين يقولون لا تنفقوا على من عند رسول الله حتى ينفضوا ولله خزائن السماوات والأرض മുനാഫിഖീങ്ങളായ ആളുകൾ അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു നിങ്ങൾ ചെലവഴിച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് തീർക്കല്ലേ നബിയെ തീർക്കരുത് കയ്യിലുള്ളത് തീർക്കല്ല അത് എടുത്തു വെക്കണേ ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫല്ലു നിങ്ങൾ അങ്ങനെ ചെലവഴിച്ചാൽ തീർന്നു പോകൂലേ ഇത് മുനാഫിഖീങ്ങളുടെ വിശ്വാസമാണ് നമ്മളുടെ കയ്യിലുള്ളത് കൊടുത്താൽ തീർന്നു പോകും എന്നത് മുനാഫിഖിന്റെ വിശ്വാസമാണ് മുഅ്മിനിൻ അതുണ്ടാവാൻ പാടില്ല നമ്മുടെ സ്ഥാപനത്തിന്റെ വിഷയം വരുമ്പോൾ അങ്ങനെ തന്നെയാണ് സ്ഥാപനത്തിന്റെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ ഒരു സ്ക്വയർ ഫീറ്റിന് 1000 രൂപ ഞാനൊരു 10 സ്ക്വയർ ഫീറ്റ് ഏറ്റെടുക്കാം അങ്ങനെ ഏറ്റെടുക്കുന്ന അല്ലാഹുവിൽ പൊരിക്കുന്ന ആളുകൾ അല്ലാതെ ഞാനൊരു 10 സ്ക്വയർ ഫീറ്റ് ഏറ്റെടുത്താൽ പഠിച്ചോണേ എന്റെ സമ്പത്ത് തീർന്നു പോവല്ലോ സാമ്പത്തിക പ്രതിസന്ധിയാണല്ലോ അങ്ങനെ ചിന്തിക്കുന്നവൻ മുനാഫിക്കിന്റെ ലക്ഷണമാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അൻത സദ്ദഖ أنت صحيح شحيح تخشى الفقر وتأمل الغنى നീ എപ്പോഴാണ് സദഖ നൽകേണ്ടത് നരേന്ദ്ര മോദിയുടെ നോട്ട് നിരോധനം വന്നപ്പോൾ സദഖ നൽകുമ്പോ മറ്റുള്ള സമയങ്ങളിൽ നൽകുന്ന സദഖയെക്കാളും പ്രാധാന്യം ഇതിന് തന്നെ ഇതിനാണ് ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ട് അപ്പൊ ഇങ്ങനെ വാരിക്കോരി കൊടുക്കാണ് തീരെ ക്യാഷ് ഇല്ല അപ്പൊ ഉള്ളതെടുത്ത് കൊടുക്കാണ് ആ നേരത്തെ കൊടുത്തതിനല്ല ഇതിനാ പ്രാധാന്യം അൻത സദ്ദഖ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ ചോദിച്ചു അഫ്ളലു സദഖ ഏതാണ് നബിയെ ഏറ്റവും ശ്രേഷ്ഠമായ സദഖ എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞ മറുപടി അൻത സദ്ദഖ നീ സദഖ നൽകണം അൻത സ്വഹീഹുൻ നീ ആരോഗ്യമുള്ള സമയത്ത് മരിക്കാൻ കിടക്കുമ്പോഴല്ല മരിക്കാൻ കിടക്കുമ്പോ നിങ്ങളുടെ താടിരോമങ്ങൾ നരബാധിച്ചു തുടങ്ങി ഇനി എനിക്ക് ജീവിതമില്ല ഇനി എന്റെ സമ്പാദ്യം കൊണ്ട് എനിക്ക് ഉപകാരമില്ല എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് എന്റെ ഇന്നാലിന്ന തുക അത് സ്ഥാപനത്തിന് വേണ്ടി നൽകൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ ഏറെ പ്രിയങ്കരനായ സഹോദരൻ ഇങ്ങനെ ഒരു സ്ഥലം ഈ സ്ഥാപനത്തിന് നൽകിയത് അദ്ദേഹത്തിന് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് തന്നെ ആരോഗ്യമുള്ള സമയത്ത് തന്നെ അള്ളാഹു സ്വീകരിക്കട്ടെ
ദുബായിലും ഗൾഫിലും ഖത്തറിലുമൊക്കെ അബുദാബിയിൽ നിന്നുമൊക്കെ പ്രവാസികളായ സുഹൃത്തുക്കൾ അവരുടെ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി മാസാമാസങ്ങളിൽ അയച്ചു തരുന്നത് അവർക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് തന്നെയാണ്. അള്ളാഹു അതും സ്വീകരിക്കട്ടെ, അവരുടെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അൻത സഹീഹുൻ, നിങ്ങൾ ആരോഗ്യമുള്ള സമയത്ത് സദഖ നൽകണം. ഷഹീഹുൻ, നിങ്ങൾ പിശുക്കാണ്. ഒരു 100 രൂപ കൊടുത്താൽ അല്ലെങ്കിൽ ഒരു 10,000 രൂപ എടുത്താൽ ഈ മാസം വേറെ ഒരു 10,000 എടുക്കാൻ പറ്റില്ലല്ലോ അല്ലെ? എങ്ങനല്ലേ? ഒരു മാസത്തിൽ ATM വഴി 2,000 രൂപ ഡെയിലി അല്ലെ, ചെക്ക് വഴി 20,000 രൂപ. അപ്പൊ ഞാനൊരു 10,000 കൊടുത്ത പഠിച്ചോനെ മക്കളെ ഫീസ് കെട്ടാൻ പറ്റുമോ? ഷഹീഹുൻ, പിശുക്കുള്ള സമയം. തഖ്ഷൽ ഫഖ്റ, നീ ദാരിദ്ര്യത്തെ ഭയക്കുന്നുണ്ട്, ദാരിദ്ര്യത്തെ ഭയക്കുന്നുണ്ട്. വതഅമലുൽ ഗിന, എന്നാണ് ഈ നോട്ട് നിരോധനമെന്ന് വളരെ റാഹത്തായ രീതിയിലേക്ക് മാറുക എന്ന പ്രതീക്ഷയും നിനക്കുണ്ട്. December 31 ആകുമ്പോൾ മാറുമെന്നായിരുന്നു, പക്ഷേ ഇതുവരെ മാറിയിട്ടില്ല. തഅമലുൽ ഗിന, നീ പ്രതീക്ഷിക്കുകയാണ് ഈ പ്രതിസന്ധി ഒന്ന് മാറട്ടെ, ഈ പ്രതിസന്ധി ഒന്ന് മാറട്ടെ. ഇത് മാറാനുള്ള പ്രതീക്ഷയോടെ ദാരിദ്ര്യത്തെ ഭയക്കുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യത്തിൽ നമ്മുടെ കൈകളിലുള്ളതിൽ നിന്ന് ഏറ്റവും മൂല്യമായ ഒരു തുക പരിശുദ്ധമായ ദീനിന്റെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നൽകുമ്പോഴാണ് സദഖയിലെ ഏറ്റവും മഫ്ളലായ സദഖ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഖജനാവ് തീരൂല. മുനാഫിഖീങ്ങളെ പോലെ ആവരുത്. മുനാഫിഖീങ്ങൾ ഫിദ്ദർക്കിൽ അസ്ഫലി മിനൻ നാർ, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് മുനാഫിഖീങ്ങൾ ഉണ്ടാവുക. മുനാഫിഖീങ്ങൾ താഴെ തട്ടിലാണ്, അവരെ നമ്മൾ വിടാൻ പാടില്ല. കാരണം എന്താ? മുനാഫിഖീങ്ങൾക്ക് ഈ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്താ ചെലവഴിച്ച തീർന്നു പോകുമോ? അല്ലാഹു പറഞ്ഞു, അള്ളാഹുവിന്റെ കൈകളിലാണ് ഭൂമിയുടെയും ആകാശത്തിന്റെയും ഖജനാവ്. ചോദിച്ചാൽ തീരുന്നതല്ലാതെ, ചോദിച്ചാൽ തീരുന്നതല്ലാതെ, നിങ്ങൾ എത്ര ചോദിച്ചാലും അള്ളാഹുവിന്റെ ഖജനാവ് തീരുകയില്ല എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കണേ, അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. വൈകിയോ? സമയം 10 മണി, ഒരു മണിക്കൂർ വേണമെങ്കിൽ ഞാൻ നിർത്താം. വേഗം തുടങ്ങണം എന്നതാണ് എല്ലാവരുടെ ആഗ്രഹം, പക്ഷെ ആരും വരുന്നില്ല. എന്താ ചെയ്യാം? മുസ്തഫദവി പറഞ്ഞത് 10 മണിക്ക് ശേഷം ഞാൻ പ്രസംഗിക്കൂല എന്നാണ്. 8 മണിക്ക് തുടങ്ങി 10 മണിക്ക് തീരുന്നത് പോലെ തുടങ്ങണം. ഇപ്പൊ ഇരിക്കുന്ന എല്ലാ ആളുകളോടും ഒരു നേരത്തെ വരണം. മുസ്തഫദവി കാസർഗോഡ് ഭാഗത്ത് ഇല്ലാത്ത ഒരാളാണ്. എന്താ വെച്ചാല് അയാൾക്ക് വിളിക്കാഞ്ഞിട്ടൊന്നല്ല, അയാൾ ഡേറ്റ് കൊടുക്കാറില്ല. എന്റെ ഒരു നിർബന്ധത്തിൽ മാത്രം ഡേറ്റ് തന്നതാണ്. കാരണം മുപ്പര് ഫലസ്തീനിലേക്ക് പോകുമ്പോ ഞാൻ നേരത്തെ ബന്ധപ്പെട്ടപ്പോ മുപ്പര് പറഞ്ഞ ഫലസ്തീനിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അതെങ്ങാനും ക്യാൻസൽ ആയാൽ നമുക്ക് തരണം എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് 2 പേര് കൊടുത്തു. ഇപ്പൊ ഇല്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പേര് കൊടുത്തത്. ഉപരുണ്ടെങ്കിൽ ഞാൻ പ്രസംഗിക്കുന്നില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പേര് കൊടുത്തത്. പക്ഷേ അള്ളാഹുന്റെ തൗഫീഖ് കൊണ്ട് ആ ഫലസ്തീൻ ട്രിപ്പ് ക്യാൻസലായി. അപ്പൊ ഉപര കിട്ടി നമുക്ക്. ജലീൽ റഹ്മാൻ അപ്രതീക്ഷിതമായി ഇന്നും ക്യാൻസൽ ആയി. അപ്പൊ ഞാനിവിടെ വന്നു. നമ്മുടെ നാട്ടുകാരനെ പ്രസംഗിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നമ്മുടെ നാട്ടുകാരാണ്, നമുക്ക് ഇനിയും പ്രസംഗിക്കാമല്ലോ ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ നേരത്തെ വരണം. ഒരു 7 മണിക്ക് തന്നെ വന്ന് നമ്മുടെ സദസ് ഭംഗിയാക്കണം. പോരാ, ഞാൻ കണ്ണീർത്ത്, ഞാൻ ആദ്യമായിട്ടാണ് പരിപാടിക്ക് വരുന്നത്. ഞാനിവിടെ കഴിഞ്ഞ വർഷമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സദസ് നമ്മുടെ ഗ്രൗണ്ടൊക്കെ നിറഞ്ഞിട്ടുണ്ടാവുന്നതാണ്. കാരണം കണ്ണീർത്ത് എന്ന് പറഞ്ഞാൽ ആളുകൾ ഏറ്റെടുത്ത ഒരു സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞല്ലോ 2 വർഷം കൊണ്ട് ഇത്രയും മനോഹരമായ ഒരു രീതിയിലേക്ക് വളർന്നതൊക്കെ ജനങ്ങളുടെ അംഗീകാരവും സഹായവും സഹകരണവും ഒക്കെയാണ്. പക്ഷെ പരിപാടിക്കൊക്കെ സജീവമാണ്. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും കുറവുണ്ടോ എന്നറിയില്ല. ഏതായാലും നിങ്ങൾ എന്ത് ചെയ്യാം, നേരത്തെ വന്ന് സഹകരിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പിരിവൊന്നും ഇന്ന് എടുക്കുന്നില്ല, നമുക്ക് ലാസ്റ്റ് എടുക്കാം. നിങ്ങൾ തരാൻ തയ്യാറുണ്ടോ? ഇൻഷാ നമുക്ക് പിന്നെ പോകും. ഇൻഷാ വിഷയം ഇങ്ങനെ പോട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا غلام اللهവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ യാ ഗുലാം എന്റെ പൊന്നുമോനെ, ഇന്നി ഉഅല്ലിമുക കലിമാതിൻ, ഞാൻ നിനക്ക് ചില കലിമത്തുകൾ പഠിപ്പിച്ചു തരാം, ഞാൻ നിനക്ക് ചില കലിമത്തുകൾ ചില പദങ്ങൾ പഠിപ്പിച്ചു തരാം. നമ്മുടെ മക്കളുടെ ഷോൾഡറിൽ കൈവച്ച് മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട ഉപദേശമാണിത്.
യഹ്ഫളുക അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ അല്ലാഹു നിങ്ങളെയും സൂക്ഷിക്കും. നമ്മൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ആളുകളുടെ മുമ്പിൽ മാത്രം സൂക്ഷിച്ചാൽ പോരാ, ആളുകളുടെ മുമ്പിൽ പരസ്യമായ സമയത്ത് മാത്രം സൂക്ഷിച്ചാൽ പോരാ, രഹസ്യമായ സമയങ്ങളിലും പരസ്യമായ സമയങ്ങളിലും എല്ലാ സമയങ്ങളിലും റബ്ബിനെ സൂക്ഷിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ അല്ലാഹു ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ യൂനുസ് നബി അലൈഹി സ്സലാമിന്റെ ചരിത്രം പറയുന്നുണ്ട്. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. തന്റെ സമുദായത്തോട് പിണങ്ങുകയും എന്നിട്ട് സമുദായത്തോട് പിണങ്ങിക്കൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം നാട് വിടുകയും എന്നിട്ട് കടലിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു മത്സ്യത്തിന്റെ വേറ്റിലകപ്പെടുന്നത്. കടലിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു മത്സ്യത്തിന്റെ വേറ്റിലകപ്പെടുന്നത്. കടലാണ്, കടല് തന്നെ ഇരുട്ടാണല്ലോ, സമുദ്രം തന്നെ ഇരുട്ടാണല്ലോ, പിന്നെ മത്സ്യത്തിന്റെ വേറ്റിനകത്താണ്. فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين. ആ ഇരുടിന്റെ മറവിൽ കടലിന്റെയും സമുദ്രത്തിന്റെയും ഏറ്റവും അഗാധ ഗർത്തത്തിൽ ഒരു മത്സ്യത്തിൻ വയറ്റിൽ കിടന്നുകൊണ്ട് ഏറ്റവും അല്ലാഹുവിന് ആവശ്യമുള്ള സമയത്ത് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി. അല്ലാ അല്ലാഹുവേ, നീ പരിശുദ്ധനാണ് റബ്ബേ, നീ പരിശുദ്ധനാണ്. സുബ്ഹാനക, സുബ്ഹാനക, നീ പരിശുദ്ധനാണ് നാഥാ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ വേറെ റബ്ബില്ല റബ്ബേ, നീയല്ലാതെ വേറെ ഇലാഹില്ലല്ലാ, അതുകൊണ്ട് എന്നെ സഹായിക്കണേ എന്ന് മത്സ്യത്തിന്റെ വേറ്റത്ത് നിന്ന് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോ അത്ഭുതമെന്ന് പറയട്ടെ, അല്ലാഹു യൂനുസ് നബി അലൈഹിസ്സലാമിനെ സംരക്ഷിക്കുകയാണ്. ആർക്കെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ? കടലിൽ ഒരു മത്സ്യം വിഴുങ്ങിയാൽ രക്ഷപ്പെടാൻ എങ്ങനെ രക്ഷപ്പെടും? ഒരു ചാൻസും ഇല്ല, നൂറിൽ 100% ചാൻസ് ഇല്ല. റബ്ബിനല്ലാതെ വേറൊരാൾക്ക് കഴിയില്ല. ഏത് ഇംപോസിബിൾ ആയ ഒരു സമയമാണെങ്കിലും അസാധ്യമായ സ്ഥലമാണെങ്കിലും ഒരിക്കലും നിങ്ങൾ റബ്ബിന്റെ പ്രതീക്ഷ കൈവിടിയരുത്. അല്ലാഹുവിനോട് ചോദിക്കുക, അല്ലാഹു ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിന്റെ വിശ്വാസം പോലെ, ആത്മാർത്ഥത പോലെ യൂനുസ് നബി അലൈഹിസ്സലാമിന് ഉറപ്പാണ്, അല്ലാഹു എന്നെ സഹായിക്കും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി നാഥാ, എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞപ്പോ അല്ലാഹു യൂനുസ് നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തുകയാണ്. മഹാനായ ആദൻ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സ്വർഗീയ ലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞേക്കുകയും ആദൻ നബി അലൈഹിസ്സലാമും ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും 300 വർഷമാണ് ദുആ ചെയ്തത്. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. 300 വർഷമാണ് ദുആ ചെയ്തത്. അല്ലാഹുവേ, എന്റെ ശരീരത്തോട് ഞാൻ അക്രമം ചെയ്തു റബ്ബേ, എന്റെ ശരീരത്തോട് ഞാൻ അക്രമം ചെയ്തു റബ്ബേ, അതുകൊണ്ട് നീ പൊറുത്തു തരണേ അല്ലാ എന്ന് മഹാനായ ആദൻ നബി അലൈഹിസ്സലാമും ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും 300 വർഷം ദുആ ചെയ്തു. ആ ഒരു കണ്ണുനീരിൽ നിന്നാണ് ഇഞ്ചിയും ചന്ദനവും ഉഴുതും വളർന്നത് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലാണ്, ശ്രീലങ്കയിലാണ് മഹാനായ ആദൻ നബി അലൈഹിസ്സലാം ഇറങ്ങിയത്. ജിദ്ദയിലാണ് നമ്മുടെ ഹവ്വാ ബിബി ഇറങ്ങിയത്. രണ്ടുപേരും കണ്ടുമുട്ടുന്നത് അറഫയിലാണ്, തിരിച്ചറിഞ്ഞത് അവിടെ വെച്ചാണ്. ഇന്ത്യയിൽ നിന്ന് നടന്നുകൊണ്ട് 40 ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്ന് മഹാനായ ആദൻ നബി അലൈഹിസ്സലാം. അപ്പൊ ഇന്ത്യയിൽ ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്. ആദൻ നബി അലൈഹിസ്സലാമിന്റെ കാൽപാദങ്ങൾ ഇവിടെയുണ്ട്. അപ്പൊ ആദൻ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കണ്ണുനീരിൽ നിന്നാണ് സ്വന്തൽ ചന്ദനം, ഇഞ്ചി, ഉഴുതും ചന്ദനവും അതുപോലെ ഇഞ്ചിയും വളർന്നത് ആദൻ നബി അലൈഹിസ്സലാമിന്റെ കണ്ണുനീരിൽ നിന്നാണ്. 300 വർഷം കരഞ്ഞു നാൾ അപ്പോഴാണ് അല്ലാഹു ദുആ സ്വീകരിച്ചത്. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തോട് അനേകം തെറ്റു ചെയ്തു പോയി റബ്ബേ, എന്റെ ശരീരത്തോട് ഞാൻ അതിക്രമം കാണിച്ചു റബ്ബേ, അതുകൊണ്ട് പൊറുത്തു തരണേ എന്ന് 300 വർഷമാണ് ദുആ ചെയ്തത്.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, എന്റെ ശബ്ദം ശവിക്കുന്ന സഹോദരിമാരോട് പറയാനുള്ളത്, ദുആയാണ് പരിഹാരം, പ്രാർത്ഥനയാണ് പരിഹാരം, പ്രാർത്ഥനയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. പിന്റെ കോടതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഇന്നല്ലാഹ യൻസിലു റബ്ബുനാ വതആല യൻസിലു റബ്ബുനാ തബാറക വതആല കുല്ല ലൈലത്തിൻ ഇലാ സമാഇ ദുനിയ. ഏത് സമയത്താണ് ദുആ ചെയ്യേണ്ടത്, ഏത് സമയത്താണ് റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടത്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്, യൻസിലു റബ്ബുനാ തബാറക വതആല, ആകാശലോകങ്ങളിൽ നിന്ന് സർവശക്തനായ റബ്ബ് ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അത് എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ട്, പ്രത്യേകമായ ദിവസങ്ങളിലല്ല, ഒരു ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലല്ല, ഒരു റബീഉൽ അവ്വലിന്റെ രാത്രിയിലല്ല, എല്ലാ രാത്രിയിലും ഒന്നാൻ ആകാശത്തേക്ക് അല്ലാഹു തആല ഇറങ്ങി വരുന്നുണ്ട്. ഹൈന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാന ഭാഗത്ത്. അതേതാ രാത്രിയുടെ അവസാന ഭാഗം? ഏതാ അത്? ഏകദേശം രാത്രി മൂന്ന് ഭാഗമാക്കിയാൽ ഒരു രണ്ട് മണി മുതൽ സുബഹി വരെ അത്താഴ സമയത്ത് അല്ലാഹു ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടെന്നാണ്. എന്നിട്ടോ അല്ലാഹു അവിടെ നിന്ന് പറയുന്നുണ്ട്, രാത്രിയുടെ യാമങ്ങളിൽ അത്താഴ സമയങ്ങളിൽ അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് ബാത്റൂമിൽ ചെന്ന് വുളൂ ചെയ്ത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം എന്നോട് പറയാനുണ്ടോ, മയ്യദുഊനി, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ, ഫസ്തജീബല, ഞാൻ ഉത്തരം തരാം. ഇതെല്ലാ രാത്രിയും സുബ്ഹ് അത്താഴ സമയത്ത് അല്ലാഹു പറയുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നില്ല, നമ്മളിത് അറിയുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, ഈ സമയത്ത് റബ്ബിനോട് ചോദിക്കുക, ജീവിതത്തിന്റെ ആവശ്യങ്ങൾ, രോഗം ശിഫയാവാൻ, കടങ്ങൾ വീടാൻ, മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ ഈ ഒരു സമയത്ത് റബ്ബിനോട് ദുആ ചെയ്യുക. അല്ലാഹു ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങി വന്ന് കാത്തിരിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് ദുആ ചെയ്യട്ടെ. അല്ലാഹു പറയാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും ദുആ ചെയ്യാനുണ്ടോ, ഞാൻ ഉത്തരം തരാം. ആർക്കെങ്കിലും വല്ലതും ചോദിക്കാനുണ്ടോ, ആർക്കെങ്കിലും വല്ലതും ചോദിക്കാനുണ്ടോ, എന്തെങ്കിലും ജീവിതത്തിൽ ആവശ്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് റബ്ബിനോട് ചോദിക്കുക. അല്ലാഹു പറഞ്ഞ വിഷയമാണ്, ഇതിൽ സംശയിക്കരുത്. ഇത് സംശയിക്കുമ്പോൾ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. കാരണം പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ സ്വഹീഹായ ഹദീസാണ്, മുത്തഫഖുൻ അലൈഹിയാണ്. ഇതിൽ സംശയം ഉണ്ടാവരുത്. ജീവിതത്തിൽ ആവശ്യമുണ്ട്, എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നേരെ തഹജ്ജുദിന് എണീറ്റിട്ട് റബ്ബിനോട് പറയും, മയ്യസ്അലുനീ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ, ഫഉഅതിയ, ഞാൻ നിങ്ങൾക്ക് നൽകാം. വേണ്ടത് ചോദിച്ചു. വേറെ ഹദീസിൽ വരുന്നുണ്ട്, എന്തൊക്കെ ചോദിക്കാം, എന്തൊക്കെ ചോദിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് തരാം. ആർക്കെങ്കിലും എന്നോട് പാപമോചനം തേടാനുണ്ടോ, കഴിഞ്ഞ കാലങ്ങളിൽ ഗതകാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ സർവശക്തനായ റബ്ബിനോട് പറയാനുണ്ടോ? ഞാൻ പറയട്ടെ, ഈ വരുന്ന ജനുവരി 1 ഹാപ്പി ന്യൂ ഇയർ ആയി ആഘോഷിക്കാൻ, സെലിബ്രേറ്റ് ചെയ്യാൻ ചില ആളുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്ങനെയാണ് ആ സമയത്ത് ആഘോഷിക്കാൻ പറ്റുക? എങ്ങനെയാണ് ആ സമയം ആഘോഷിക്കുക? റബീഉൽ അവ്വൽ ആഘോഷിക്കുന്നത് പോലെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റുമോ? എന്റെ ബിദഅത്തുകാർ ഇതിനെതിരെ ശബ്ദിക്കാത്തത്, ഇതിനെതിരെ വച്ചവെക്കാത്തത്, ഇതിനെതിരെ വീഡിയോകൾ ഉണ്ടാക്കാത്തത്, ഇതിനെതിരെ കവല പ്രഭാഷണങ്ങൾ ഉണ്ടാക്കാത്തത്, റബീഉൽ അവ്വലിൽ നടക്കുന്ന ആഘോഷങ്ങൾ അത് പാടില്ല എന്നും ശിർക്ക് എന്നും ബിദഅത്ത് എന്നും പറയുന്ന ആളുകൾ എന്തേ ഈ ഒരു ആചാരത്തിനെതിരെ ശബ്ദിക്കാത്തത്? എന്താണ് റബീഉൽ അവ്വലിൽ നമ്മൾ ചെയ്യുന്നത്? എന്താ റബീഉൽ അവ്വലിൽ എന്തിനാണ് നമ്മൾ ആഘോഷിക്കാനുള്ള കാരണം? എന്താ لقد من الله على المؤمنين إذ بعث فيهم رسولا നമ്മൾക്ക് അല്ലാഹു അനുഗ്രഹം ചെയ്ത മാസമാണത്, അതുകൊണ്ടാണ് നമ്മൾ സന്തോഷിക്കുന്നത്. لقد من അല്ലാഹു അനുഗ്രഹങ്ങളുടെ പേമാരി പെയ്തു തന്ന, വർഷിച്ചു തന്ന ദിവസമാണ്, മാസമാണ് റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ സന്തോഷിക്കണ്ടേ? ആ ആഘോഷത്തിന് നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ഭക്ഷണം നൽകുന്നു. നിങ്ങളെ ഭക്ഷണം നൽകിയാൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ സ്വർഗത്തിൽ പോകാമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് ഹബീബിന്റെ പേരിൽ മദ്ഹ് ചൊല്ലുന്നുണ്ട്, ഹബീബിന്റെ പേരിൽ പ്രഭാഷണങ്ങൾ നടക്കുന്നുണ്ട്, ഹബീബിന്റെ പേരിൽ മൗലീദ് പാരായണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ എന്റെ ചെറുപ്പക്കാരികളെ 2016 കഴിഞ്ഞ് 2017 കടന്നിരുമ്പോ എങ്ങനെയാണ് നമ്മൾക്ക് ആഘോഷിക്കാൻ പറ്റുന്നത്? അതെങ്ങനെയാണ് ആഘോഷമാക്കുന്നത്? അത് സന്തോഷിക്കേണ്ട ദിവസമാണോ? അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എന്താണ്? ഒരു വർഷം നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ 2017 നിങ്ങളിലേക്ക് വരാണ്, 2016 നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ 2017-16 മോശമാണ്. ഒരു മോശപ്പെട്ട സംഭവം നമ്മൾ എങ്ങനെ ആഘോഷിക്കാം? ഒരാൾ മരിച്ചാൽ 3 ദിവസമാണ് ദുഃഖാചരണം. മരണം ഒരു വിഷമമുള്ള വിഷയമാണ്, ദുഃഖമുള്ള കാര്യമാണ്. പക്ഷേ 3 ദിവസത്തെക്കാൾ കൂടുതൽ ആചരിക്കരുത്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു വിഷമം പിടിച്ചൊരു അവസ്ഥ, 2016-2017 എത്രയോ മഹത്വമുള്ള വർഷമാണ്, 2017-2016 എത്രയോ മോശപ്പെട്ട വർഷമാണ്. ഇല്ലല്ലദീ ബഅദഹു അശറ്റർ മിൻ, ഇതിന് ശേഷമുള്ളത് ഇതിനേക്കാൾ മോശമായിട്ടില്ലാതെ നിങ്ങളിലേക്ക് കടന്നു വരൂല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പരിശുദ്ധ റസൂലുള്ളാഹ്. ചോദിക്കട്ടെ, ആ ഒരു ഷർറിനെ എങ്ങനെ ആഘോഷിക്കാം? ഷർറിനെ ആഘോഷിക്കാൻ പറ്റുമോ? ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ മക്കളുടെ ബർത്ത്ഡേകൾ, നമ്മുടെ ഫാമിലിയിലുള്ള പല ആളുകളുടെയും ബർത്ത്ഡേകൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയാണത് സെലിബ്രേറ്റ് ചെയ്യാം? ആ ദിവസം നാട്ടുകാരൊക്കെ വിളിച്ച് ഭക്ഷണം നൽകി നല്ലൊരു ഫാത്തിഹയും മൗലിദക്കോതി ദുആ ചെയ്യ പറച്ചോനെ, എന്റെ മകന് നീ ദീർഘായുസ് നൽകി റബ്ബെ, എന്റെ മകന് നീ ബുദ്ധിശക്തി നൽകി റബ്ബെ, എന്റെ മകന് നീ സ്വാലിഹ്യങ്ങളിൽ പുടുത്ത് റബ്ബെ എന്നല്ലാതെ പാശ്ചാത്യന്റെ വെസ്റ്റേൺ ആളുകളുടെ ആ ഒരു കേക്കൊക്കെ മുറിച്ച് നമ്മൾക്ക് എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും? എന്റെ കാരണം എന്തേ? ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഖബറിലേക്ക് ഒരു ചവിട്ടടി അടുത്തു എന്നതിന്റെ ലക്ഷണമാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു നമ്മോട് പറയുന്നുണ്ട്, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നീ ദുനിയാവിലേക്ക് കാല് കുത്തിയത് മുതൽ നിന്റെ റബ്ബിലേക്കുള്ള യാത്രയിലാണ്, നീ പ്രസവിച്ചത് മുതൽ നിന്റെ റബ്ബിലേക്കുള്ള യാത്രയാണ്. യാത്രയുടെ ദൂരം എന്താ? നിന്റെ ജീവിതത്തിന്റെ ആയുസ്സാണ് യാത്രയുടെ ദൂരം, നിന്റെ ഡെസ്റ്റിനേഷനിലേക്കുള്ള ദൂരം നിന്റെ ആയുസ്സാണ്. നിന്റെ ഓരോ ദിവസങ്ങളും നിന്റെ ഓരോ രാത്രികളും ഓരോ മൈലുകളാണ്. ആ മൈലുകളെ മറികടന്നിട്ട് നീ മരണത്തിലേക്കുള്ള യാത്രയാണ്. അതുകൊണ്ടൊരിക്കലും ബർത്ത്ഡേകൾ ആഘോഷിക്കേണ്ട ദിവസങ്ങളല്ല, ന്യൂ ഇയർ ആഘോഷിക്കേണ്ട ദിവസങ്ങളല്ല. എങ്ങനെയാണ് ആഘോഷിക്കുക? പക്ഷേ ഈ ന്യൂ ഇയറും ഈ ആഘോഷങ്ങൾക്കും പകരം നമ്മൾ ആലോചിക്കണം, 2016 December 31 രാത്രി നേരെ പിന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്കണം. ഈ വർഷത്തിൽ ഞാൻ എന്ത് നന്മയാണ് ചെയ്തത്? ഈ വർഷത്തിൽ എന്ത് നന്മയാണ് ഞാൻ ചെയ്തത്? 2015 എന്ത് നന്മയാണ് 2016 ഞാൻ കൂടുതൽ ചെയ്തത്? കഴിഞ്ഞ വർഷത്തെക്കാൾ ഒരു ഖത്തം ഖുർആനെങ്കിലും ഞാൻ കൂടുതൽ ഓതിയിട്ടുണ്ടോ? കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതൽ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ വർഷത്തെക്കാൾ എന്റെ പാപം ഞാൻ കുറച്ചിട്ടുണ്ടോ? ഇങ്ങനെ ആലോചിച്ചൊരു ഫ്ലാഷ് ബാക്ക് എന്നോണം നമ്മൾ 31 December ആകുമ്പോ ജനുവരി മുതൽ ഒരു വർഷത്തെ കാലയളവ് ഹാസിബു ഖബ്ല അൻ തുഹാസബു ഹിസാബ് ചെയ്യേണ്ട ദിവസമാണ്, ഘോഷിക്കേണ്ട ദിവസമല്ല. ഏതായാലും നമ്മൾ പറഞ്ഞു വന്നത് രാത്രിയുടെ സമയമായാൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്താണ് നിങ്ങളുടെ ആവശ്യം? മയ്യസ്അലുനീ, നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്ക്. ആരെങ്കിലും ചോദിക്കുന്നവരുണ്ടോ? ചോദിച്ചാൽ ഫഊതിയല അഫഊതിയ, അവന് ഞാൻ നൽകാം. രാത്രി ചോദിക്കുക, ആവശ്യമുണ്ടെങ്കിൽ റബ്ബിനോട് ചോദിക്കുക, അള്ളാഹു തരും, അള്ളാഹു തരും ഇൻഷാ അല്ലാഹ്. റബ്ബിനോട് ചോദിക്കുക, അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ. ആർക്കെങ്കിലും പാപമോചനം തേടാനുണ്ടോ? ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാ രാത്രിയിലും ഒന്നാൻ ആകാശത്തേക്ക് അല്ലാഹുവിന്റെ അല്ലാഹു തആല കടന്നു വരുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, മാ മിൻ മുസ്ലിമിൻ യദുഉ ബിദഅവ
ഒരു മുസ്ലിം ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, ഒരു മുസ്ലിം ദുആ ചെയ്താൽ, പ്രാർത്ഥന നമ്മുടെ ആയുധമാണല്ലോ, പ്രാർത്ഥനയിലാണല്ലോ പരിഹാരമുള്ളത്. ആളുകളുടെ മുമ്പിൽ ബെഗ് ചെയ്യുന്നതിലല്ല, ആളുകളോട് യാചിക്കുന്നതിലല്ല, നാട്ടുകാരോട് വിഷമം പറയുന്നതിലല്ല, പ്രാർത്ഥനയാണ് മുഅ്മിനിന്റെ ആയുധം. അതാൻ അദ്ദുആഉ വൽ ഇബാദ, പ്രാർത്ഥന അത് ആരാധനയാണ്, പ്രാർത്ഥന അത് ആരാധനയാണ്, അല്ല അദ്ദുആഉ മുഖുൽ ഇബാദ, ആരാധനയുടെ മജ്ജയാണ്, ആരാധനയുടെ അടിസ്ഥാനമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു. അല്ലല്ലല്ല, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ആരാധന തന്നെ. ആ നിങ്ങൾ അങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അല്ലാഹു ഉത്തരം നൽകുന്ന വഴി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മാ മിൻ മുസ്ലിമി യദഉ ബിദഅവ, ഒരു മുസ്ലിം ഒരു ദുആ ചെയ്താൽ, ലൈസ ഫീഹാ ഇസ്മു വലാ ഖതീഅതു റഹീം, നിങ്ങൾ ദുആയിൽ എന്താ ദുആയിൽ ഉള്ളത്, അല്ലാഹുവേ എനിക്ക് കള്ളു കുടിക്കാൻ ഒരു അവസരം തരണേ റബ്ബേ, അത് പറ്റൂല. അല്ലാഹുവേ എന്നാലൊരു പെണ്ണിനെ ഞാൻ പ്രേമിക്കുന്നുണ്ട്, അവിടെ കൂടെ ജീവിക്കാൻ എനിക്കൊരു അവസരം തരണം അല്ലാ, അത് ദുആ പറ്റൂ, തെറ്റാണ്. ലൈസ ഫീഹ ഇസ്മുൻ, ദുആയിലൊരു തെറ്റ് തിന്മ ചോദിച്ച പഠിച്ചൊരു ഉത്തരം തരൂല. നിങ്ങൾ ചോദിക്കാൻ, അല്ലാഹുവേ അപ്പുറത്തെ വീട് കുറച്ച് വലിയ വീടാണല്ലോ, അയാൾക്ക് എന്തെങ്കിലും ഒരു തകർച്ച നീക്കണേ റബ്ബേ, അയാളുടെ ബിസിനസ് നീ തകർക്കുക, തെറ്റാണ്, അത് ആക്ക് ഇത്രയും കിട്ടൂല. കുടുംബ ബന്ധം മുറിയുന്ന ഒരു കാര്യവുമായിട്ടാണ് ദുആ ചെയ്യുന്നത്. അല്ലാഹുവേ എന്റെ ഇന്നാലിന്ന ജ്യേഷ്ഠൻ, ആ ജ്യേഷ്ഠന് അപകടം നൽകണേ അല്ലാ, കുടുംബ ബന്ധം മുറിയുന്ന ഒരു വിഷയമാണ് നീ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതെങ്കിൽ. ഈ രണ്ട് കാര്യം ദുആയിൽ ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക, മറ്റൊരാളെ വേദനിപ്പിക്കുന്നതോ തിന്മയോ അല്ലാഹുവോട് ചോദിക്കാതെ ഈ രണ്ട് കാര്യം ഒന്ന് നമ്മുടെ ദുആയിൽ എന്തുണ്ടാവാൻ പാടില്ല, കുടുംബ ബന്ധം മുറിയുന്ന ഒരു വിഷയം ഉണ്ടാവാനേ പാടില്ല. കുടുംബ ബന്ധം വലിയൊരു വിഷയമാണ്, കുടുംബ ബന്ധം വിച്ഛേദിച്ച ഒരാളൊരു സദസ്സിലുണ്ടെങ്കിൽ ആ ദുആക്ക് ഇജാബത്ത് പോലും ലഭിക്കൂല. അപ്പൊ ഇവിടേക്ക് ഒരുപാട് ആളുകൾ സംഭാവന ചെയ്യുന്നുണ്ട്, പതിനായിരങ്ങളും ആയിരങ്ങളൊക്കെ സംഭാവന ചെയ്യുന്നത് എന്തിനാ, എന്തിനാണത്? അതവർ ചെയ്യാൻ കാരണം അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടണം എന്നുള്ള താല്പര്യമാണ് അല്ലേ. സ്ഥാപനത്തിന് വേണ്ടി സമയവും തന്റെ സമ്പാദ്യവും എല്ലാം ചവിളിച്ച ആളുകളില്ല ഇവിടെ, ഇത്ര ആളുകളുണ്ട്, പേരെടുത്ത് പറഞ്ഞ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മുടെ ഉസ്താദൊക്കെ വാർദ്ധക്യ സമയത്ത് പോലും ഇതിനു വേണ്ടി ഒടിച്ചാടി നടക്കാണ്. അതുപോലെ ഒരുപാട് പിന്നെ ബിസിനസ്സുകാർ അവരുടെ സമ്പാദ്യങ്ങൾ അവർ ഒഴിവാക്കി ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുകയാണ്. എന്തിനാണത്? അല്ലാഹു സ്വീകരിക്കാൻ വേണ്ടി, അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്ന ഒരു വിഷയം നമ്മൾ ചോദിക്കാൻ പാടില്ല. കുടുംബ ബന്ധം വിച്ഛേദിച്ച ഒരാളൊരു സദസ്സിലുണ്ടെങ്കിൽ ആ ദുആക്ക് ഇജാബത്തും ലഭിക്കൂല. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അങ്ങനെ പിണങ്ങി നിൽക്കുന്ന, തെറ്റി നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ സദസ്സിൽ നിന്ന് അല്പം മാറി നിന്ന് ദുആ ചെയ്താൽ മതി. എന്റെ ജീവിതത്തിൽ മൂന്നനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മൂന്നനുഭവങ്ങൾ.